السلام عليكم ورحمة الله تعالى وبركاته. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. الحمد لله نمكريا نملا نلقل ندو നമ്മൾ ഇത്ര ദിവസമായിട്ട് കാത്തിരുന്ന പുണ്യ റബീഉൽ നമ്മിലേക്ക് വന്നത് മുതൽ നമ്മൾ കാത്തിരുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുൽ കൗനൈനായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഹബീബായിട്ടുള്ള നമ്മുടെ സയ്യിദായിട്ടുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്തങ്ങളുടെ മീലാദിൻ്റെ രാവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അൽഹംദുലില്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു വളരെ പ്രധാനമായിട്ട് ഈ ഒരു പുണ്യരാവിൽ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അവിടത്തേക്ക് അടുക്കാനും അവിടുത്തെ മനാമിലും ഉണർവിലും ഉറക്കത്തിലും യഖ്ലത്തിലും മനാമിലൊക്കെ ആയിട്ട് ധാരാളം ദർശിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. അവിടുത്തെ സഹായം ഈ ദുനിയാവിൽ വെച്ചും നാളെ ഉഖ്രവിയായ ലോകത്ത് വെച്ചും അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യം പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പുണ്യരാവിലെ നിങ്ങൾ ഈ പറയുന്ന കാര്യം പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദിൻ്റെ രാവിലാണല്ലേ. നമുക്ക് അവിടത്തേക്ക് ചെയ്യാൻ പറ്റിയ, ചൊല്ലാൻ പറ്റിയ ഏറ്റവും വലിയ കർമ്മം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കർമ്മം സ്വലാത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, അതുപോലെ മറ്റു മദ്ഹുകളെ ചൊല്ല പല കർമ്മങ്ങളും ചെയ്യാം. പക്ഷേ നമുക്ക് കൂടുതൽ എല്ലാ നിലക്കും കടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും ശുദ്ധിയിലും അശുദ്ധിയിലും എല്ലാ അവസ്ഥയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മം എന്നുള്ളത് സ്വലാത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഈ പുണ്യരാവിലെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ല, ധാരാളം സ്വലാത്ത് ചൊല്ല. എത്രയാണോ സാധിക്കുന്നത് അത്ര എണ്ണൊന്നും നോക്കണ്ട. നമ്മുടെ ചുണ്ടുകൾ ഇങ്ങനെ മന്ത്രിച്ചിരിക്കണം, സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഏത് സ്വലാത്തൊക്കെയാണോ നമുക്ക് അറിയുന്നത്, ആ സ്വലാത്തുകളൊക്കെ നമുക്ക് ഓരോ തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. നമുക്കൊക്കെ ഒരുപാട് സ്വലാത്തുകൾ അറിയാമല്ലേ. സ്വലാത്തുൽ ഫാത്തിഹ അറിയുന്നവരുണ്ട്, സ്വലാത്തു താജ അറിയുന്നവരുണ്ട്, സ്വലാത്തുൽ നബി, അതുപോലെ സ്വലാത്തുൽ മുൻജിയ, സ്വലാത്തുൽ നാരിയ, സ്വലാത്തു തിബ്ബ്, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ട്. വ്യത്യസ്ത പേരുകൾ അറിയപ്പെടുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഈ സ്വലാത്തുകളൊക്കെ എന്ത് ചെയ്യുക, ഓരോ തവണയെങ്കിലും ഈ പുണ്യരാവിലെ ചൊല്ലുക. അതോടൊപ്പം നമുക്ക് ചൊല്ലാൻ ഇഷ്ടമുള്ള സ്വലാത്ത് ഏതാണോ അത് ധാരാളം നമ്മൾ പരമാവധി ചൊല്ലാൻ ശ്രമിക്കുക. ഈ ഒരു കർമ്മം നമ്മൾ ഈ പുണ്യരാവിലെ പരമാവധി ചെയ്യുക, പരമാവധി അധികരിപ്പിക്കുക, ഇതിലായിട്ട് നമ്മൾ മുഴുകുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മുടെ വേവലാതികൾ, നമ്മുടെ ശിക്കായത്തുകൾ നമ്മൾ പറയുക, പങ്കിടുക. അതിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഖുർബ്, ആ അടുപ്പം നമ്മൾ സമ്പാദിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന മുഹബ്ബീങ്ങളിൽ, ആശിഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ മനസ്സിലായല്ലോ, ഈ പുണ്യരാവിലെ പരമാവധി സ്വലാത്ത് ചൊല്ലുക, എത്രയാണോ കഴിയുന്നത് അത്ര തവണ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഷെയർ കാരണം മറ്റൊരാൾ ഈ നന്മയിൽ മുഴുകിയാൽ അതിൻ്റെ ഒരു മിസ്ര് സവാബ് നിങ്ങൾക്ക് ലഭിക്കും. എന്ത് അമലാണെന്ന് മനസ്സിലായല്ലോ, സ്വലാത്താണ്. സ്വലാത്തിൻ്റെ മിസ്ര് സവാബ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ടായിരിക്കും, സുബ്ഹാനല്ലാഹ്. അള്ളാഹു നേടിയെടുക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.